ഹലോ മൈ ഡിയർ സിറ്റീസ്, ഇന്ന് നമ്മൾ വഴികാട്ടി എന്ന ഈ വർക്ക്ഷീറ്റാണ് പരിചയപ്പെടുന്നത്. എല്ലാവർക്കും ഈ വർക്ക്ഷീറ്റ് കിട്ടിയില്ലേ? നിങ്ങളെല്ലാവരും ഇതിലെ പ്രവർത്തനങ്ങൾ ചെയ്യാനും തുടങ്ങിക്കാണും. അപ്പോൾ ഇന്ന് നമ്മൾ മലയാളത്തിലെ പ്രവർത്തനങ്ങളെയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എഴുതിയ പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകൾ വേണമെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അല്ല, നിങ്ങൾ എഴുതിയത് ഒന്നുകൂടി മെച്ചപ്പെടുത്തി എഴുതണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ബുക്കിലേക്ക് ഈ വീഡിയോ കണ്ട ശേഷം ഒന്നുകൂടി നന്നാക്കി എഴുതാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. അതിൻ്റെ പേര് മഴക്കാലം. ഈ ചിത്രം നോക്കൂ, ചിത്രം കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നല്ല മഴ പെയ്യുന്നുണ്ട് അല്ലേ. ഇവിടെ ഒരു പട്ടിക്കുട്ടി കിടക്കുന്നുണ്ട്, ഒരു വീട് കാണുന്നു, പട്ടിക്കുട്ടി ആകെ നനയുന്നുണ്ട് അല്ലേ. ഇവിടെ കാണുമ്പോൾ നമുക്ക് രാത്രിയാണെന്ന് തോന്നുന്നു. നമുക്ക് കഥ വായിച്ചു നോക്കാം. ഒരു മഴ, പാടവും തോടും നിറഞ്ഞ് വെള്ളം വീടിൻ്റെ മുറ്റത്തേക്ക് കയറി. വീട്ടുപടിയിൽ ഉറങ്ങിക്കിടന്ന നായക്കുട്ടി നനഞ്ഞു. അവൻ പേടിച്ചു വിറച്ചു. അയ്യോ അമ്മേ, നിലവിളി കേട്ട് അവൻ്റെ അമ്മ ഉണർന്നു. എന്താ ജിബ്രു, ഓ തണുത്തു വിറയ്ക്കുന്നല്ലോ. അമ്മ അവനെ ചേർത്തണച്ചു. സൽമയും അച്ഛനും അമ്മയുമൊക്കെ നല്ല ഉറക്കമാണ്. വെള്ളം വീടിൻ്റെ ചെറിയ പടിയിൽ തൊട്ടു. ഉടനെ അവരെ വിവരമറിയിക്കണം. അവൾ നിർത്താതെ കുരച്ചു. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നു. സൽമ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ജിബ്രു ഓടി വന്ന് അവളെ ചേർന്നു നിന്നു. അവൻ്റെ അമ്മയും അവളെ തൊട്ടു നിന്നു. അവൻ തണുത്തും നനഞ്ഞും വിറയ്ക്കുന്നുണ്ടായിരുന്നു. സൽമ അവനെ കയ്യിലെടുത്തു തലോടി. ജിബ്രു, അവൾ മെല്ലെ വിളിച്ചു. അപ്പോൾ എല്ലാവരും കഥ ഇപ്പോൾ കേട്ടല്ലോ. നമുക്ക് എന്താണ് ചെയ്യാനുള്ളത്? അവർ മൂവരും എന്താണ് സംസാരിച്ചത് എഴുതുക. ആരൊക്കെയാണ് മൂന്ന് പേര്? ഇത് സൽമ. സൽമയുടെ കയ്യിൽ ആരാണുള്ളത്? ജിബ്രു. ഇതോ ജിബ്രുവിൻ്റെ അമ്മ. അപ്പോൾ ഇവർ മൂന്ന് പേരും തമ്മിലുള്ള സംഭാഷണമാണ് നമുക്ക് എഴുതേണ്ടത്. എങ്ങനെ എഴുതാം? സൽമ, ജിബ്രു, ജിബ്രുവിൻ്റെ അമ്മ. അപ്പോൾ ജിബ്രുവിൻ്റെ കുര കേട്ട് സൽമ വാതിൽ തുറന്നു അല്ലേ. എന്നിട്ട് എന്ത് ചെയ്തു? ജിബ്രുവിനെ കയ്യിലെടുത്തു. എന്നിട്ട് എന്താവും ചോദിച്ചിട്ടുണ്ടാവുക? സൽമ ചോദിക്കുകയാണ്, ജിബ്രു എന്തു പറ്റി നിനക്ക്? അങ്ങനെയല്ലേ ചോദിച്ചിട്ടുണ്ടാവുക? അപ്പോൾ ജിബ്രുവിൻ്റെ അമ്മ പറയാണ്, മഴ കൊണ്ടപ്പോൾ അവൻ ആകെ പേടിച്ചുപോയി. അപ്പോൾ സൽമ വീണ്ടും പറയാണ്, പാവം ജിബ്രു നന്നായി തണുത്ത് വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ജിബ്രു എന്താവും പറഞ്ഞിട്ടുണ്ടാവുക? കണ്ടില്ലേ പെരുമഴ, പാടവും തോടും എല്ലാം നിറഞ്ഞു, വെള്ളം നമ്മുടെ മുറ്റം വരെ എത്തി. ഇനി എന്തു ചെയ്യും? ജിബ്രുവിന് ആകെ പേടിയായില്ലേ. അപ്പോൾ ജിബ്രുവിൻ്റെ പേടി കണ്ടിട്ട് സൽമയുടെ മനസ്സലിഞ്ഞു. സൽമയ്ക്കും പാവം തോന്നി ജിബ്രുവിനോട് അല്ലേ. അപ്പോൾ സൽമ ഒരു തീരുമാനമെടുത്തു. എന്താണത്? സൽമ എന്താ അവരോട് പറയുന്നത്? ശ്രദ്ധിക്കൂ. ഇനി നിങ്ങൾ പുറത്ത് കിടക്കേണ്ട, ഞാൻ അച്ഛനോട് പറഞ്ഞ് ഒരു വീട് പണിയാം എന്നാണ് സൽമ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ സംഭാഷണം എഴുതണമെന്നില്ല, കഥയുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ഭാവന ചേർത്ത് എഴുതാവുന്നതാണ്. അപ്പോൾ സംഭാഷണം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ ആ കഥ വായിക്കുമ്പോൾ കഥയിലുള്ള ചില സെൻറ്റൻസുകൾ തന്നെ, ചില വാക്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ എടുത്തെഴുതാവുന്നതാണ്. അപ്പോൾ നോക്കൂ, ജിബ്രു നന്നായി തണുത്ത് വിറയ്ക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മുടെ ആ കഥയിൽ വരുന്ന സെൻറ്റൻസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് അക്ഷരത്തെറ്റ് കൂടാതെ എഴുതാനും സാധിക്കും. പിന്നെ ജിബ്രു പറയുന്നത് നോക്കൂ, കണ്ടില്ലേ പെരുമഴ, പാടവും തോടും എല്ലാം നിറഞ്ഞു, വെള്ളം നമ്മുടെ മുറ്റം വരെ എത്തി. ആ കാര്യവും നിങ്ങളുടെ കഥയിൽ ഉണ്ട്. അത് നമ്മൾ ഒരു സംഭാഷണം പോലെ ഇങ്ങോട്ട് എടുത്ത് എഴുതി എന്നേ ഉള്ളൂ. അപ്പോൾ അക്ഷരത്തെറ്റ് കൂടാതെ നിങ്ങൾക്ക് എഴുതാനും സാധിക്കും. ഇനി സംഭാഷണം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം,
നമ്മൾ ഇതൊരു കണ്ടിന്യൂഷൻ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് പ്രവർത്തനം ഉണ്ടാവുക. അപ്പോൾ അടുത്ത പ്രവർത്തനം കൂടി നമ്മൾ ഒന്ന് മുൻകൂട്ടി വായിക്കുന്നത് നന്നായിരിക്കും. പ്രവർത്തനം രണ്ടിൽ എന്താണ് പറഞ്ഞത്? മഴ മാറി, ഇനി എന്തായാലും ജിബ്രുവിനെയും അമ്മയെയും വീടിന് പുറത്ത് കിടത്തണ്ട, അവർക്കായി ഒരു വീട് പണിയണം എന്ന് നമ്മൾ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ അക്കാര്യം കൂടി നമ്മുടെ ഒന്നാമത്തെ പ്രവർത്തനമായ സംഭാഷണത്തിൽ കൊടുത്തു. സൽമ വിചാരിച്ച കാര്യമാണല്ലേ പ്രവർത്തനം രണ്ടിൽ പറയുന്നത്. അപ്പോൾ നമ്മൾ സംഭാഷണത്തിൽ അക്കാര്യം സൽമ ജിബ്രുവിനെയും അവൻ്റെ അമ്മയെയും അറിയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അറിയിക്കുന്നതായിട്ട് നമുക്ക് സംഭാഷണത്തിൽ ചേർക്കാം. അപ്പോൾ സംഭാഷണം എഴുതാനുള്ള ട്രിക്സ് എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്നാൽ ഇനി നമുക്ക് പ്രവർത്തനം രണ്ടിലേക്ക് കടക്കാം. മഴ മാറി, ഇനി എന്തായാലും ജിബ്രുവിനെയും അമ്മയെയും വീടിന് പുറത്ത് കിടത്തണ്ട, അവർക്കായി ഒരു വീട് പണിയണം. ഒരു പുതിയ തരം വീടായാലോ? വീട് വരച്ചു നോക്കാം, നിറവും കൊടുക്കണം. അപ്പോൾ നിങ്ങളിവിടെ ഒരു പട്ടിക്കൂട് വരച്ച് അതിന് നിറം കൊടുക്കുക. നിങ്ങളുടെ ഇംഗ്ലീഷ് ബുക്കിലുണ്ട് അല്ലേ പട്ടിക്കൂടിൻ്റെ ചിത്രം, കെന്നൽ. അപ്പോൾ അത് നോക്കി വരച്ച് നിങ്ങൾക്ക് നിറം കൊടുക്കാവുന്നതാണ്.